ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള നിലക്കടലയുണ്ട്. അതിലേക്ക് ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുള്ള സവാള, മല്ലിയില, തക്കാളി, ക്യാരറ്റ്, കാബേജ് ഇതിലത്തെ ഏത് വേണമെങ്കിലും ഇടാം, രണ്ടും ചേർത്തും ഇടാം. ഞാനിവിടെ ക്യാബേജ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, ക്യാരറ്റ് ഉണ്ടായിരുന്നില്ല. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഉപ്പ് നേരത്തെ ഇട്ടിട്ടുള്ളത് കൊണ്ട് ടേസ്റ്റ് ചെയ്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അതല്ലാതെ അതിന് നല്ലതുപോലെ എല്ലാതും ചേർത്ത് ഇളക്കുക, കഴിക്കുക. അത്രയേ ഉള്ളൂ, ഈസി.